ആഫ്രോ അമേരിക്കൻ സ്ലേവ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് ചിക്കൻ അമേരിക്കയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്നിപ്പോൾ അത് ലോകത്തെ ഏറ്റവും പോപ്പുലർ ആയ ഫുഡായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന പല വേൾഡ് ഫേമസ് ഫുഡ് ചെയിൻസും ഇന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയി ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന ഒരു കടയാണ് Grll. ഫറൂഖ് പേട്ടയിൽ ന്യൂലി ഓപ്പൺ ചെയ്തിട്ടുള്ള Grllന്റെ ഔട്ട്ലെറ്റ് ആണിത്. ഇതല്ലാതെ മഞ്ചേരി അടക്കം പല സ്ഥലങ്ങളിൽ ഇവർക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. ഒരു ചിക്കനെ 16 പീസാക്കിയിട്ട് മൈൽഡ് സ്പൈസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഇതിന്റെ പേരാണ് ഇൻഡിഗോ. എന്നാൽ ഇത്തിരി കൂടി സ്പൈസി ആയിട്ട് ബോണിൽ വരെ മസാല ഇൻഫ്യൂസ് ചെയ്ത് എത്തിയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. ഇതാണ് ഷിക്കാഗോ ഫ്രൈഡ് ചിക്കൻ. പിന്നെ ഇവർക്കൊരു സ്പൈസി വേർഷൻ ഉണ്ട്. ഇതാണ് നാഷ്വിൽ സ്റ്റൈൽ ജോളോ ഫ്രൈഡ് ചിക്കൻ. അമേരിക്കൻ സ്റ്റേറ്റ് ആയ ടെന്നസയുടെ ക്യാപിറ്റലാണ് നാഷ്വിൽ. അവിടെയാണ് ഇത് ഒറിജിൻ ആയത്. അതിൻ്റെ ഒരു സ്റ്റോറിയൊക്കെ അവിടെ ഓൾറെഡി ബോർഡിലുണ്ട്. കണ്ടുപിടിച്ച ആൾക്കാർ ഇന്നും അവിടെ റെസ്റ്റോറൻറ്റ്സ് നടത്തുന്നുണ്ട്. പക്ഷെ നാഷ്വിലെ വരെ പോയി ഇത് ട്രൈ ചെയ്യാന്ന് കുറച്ച് മെനക്കെടാണ്. നമ്മുടെ നാട്ടിലെ ഓപ്ഷൻ ഇതാണ്. പിന്നെ ഇത് തിന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വേർക്കും, ചെറുതായിട്ടൊന്ന് മധുരം കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം aaHarem.